ഇഷ നോക്ക്, സൂപ്പർ ആയിട്ടുണ്ടടി. അങ്കിതേ ദേ നോക്കിയേ, ബൈ വൺ ഗെറ്റ് വൺ ഫ്രീ. ആ വാ വാ. ഷോ എന്തൊരു ക്യൂട്ടല്ലേ. നല്ല രസമുണ്ടല്ലേ അല്ലേ? എക്സ്ക്യൂസ് മീ. യെസ് മാഡം. ഇതിന് ഓഫർ ഉണ്ടോ? ഇതിന് ഓഫർ ഇല്ല മാഡം, ഇതാകെ ഒരു പൈസേ ഉള്ളൂ. ഒറ്റ പൈസേ ഉള്ളൂ? അതെ മാഡം. നീ ഇതെന്ത് കാണിക്കോ? മിണ്ടാതിരിക്കടി, നടക്ക നടക്ക. വേം വാ. അമ്മടെ കുട്ട, സണ്ണിക്കുട്ട, നീ ഇവിടെ ഒറ്റയ്ക്ക് എന്തെടുക്കാ? അമ്മ എവിടെ പോയി? എവിടെ പോയിട്ട് കുട്ടാ? നിന്റെ മമ്മി എവിടെ? പോപ്കോൺ തിന്നോണ്ടിരിക്കാ മുത്ത്. മാമൻ എടുത്തോട്ടെ ഒരെണ്ണം കൂടി. എന്നടിക്കാറായ ഇവിടെ? അവനെ എന്റെ കാറും കൊണ്ട് പോയത്. അവനോ? ഇതൊന്ന് പിടിച്ചേ. അവനെ ഇന്ന് ഞാൻ. എടാ നിക്കടാ അവിടെ. എടാ നിന്നോടല്ലേ പറഞ്ഞു നിക്കാൻ. ആന്റി, ആന്റിയോട് ഇവൻ എന്നാ പറഞ്ഞേ? ഇവനൊന്നും പറഞ്ഞില്ല മോളെ, കടിച്ചു. കടിച്ചെന്ന്? അപ്പൊ നീ കടിക്കുകയും ചെയ്തല്ലേ? കടിക്കടാ. നിന്നോടല്ലേ പറഞ്ഞേ? കടിച്ചു നോക്ക്, കടിച്ചു നോക്ക്. ഹലോ, ഇത്രക്ക് എക്സൈറ്റഡ് ഒന്നും ആവണ്ട. ആദ്യേ അവൻ കടിച്ച സ്ഥലം ഒന്ന് നോക്ക്. പാവം, എന്റെ കുഞ്ഞിന് എന്തോരം വേദനിച്ചു കാണും. ഇനി കരച്ചിൽ ഞാൻ എങ്ങനെ നിർത്തുക? പ്ലീസ് ഇത് വാങ്ങൂ. എന്നാ പിടിച്ചോ. അല്ല നീ കിടന്ന് ചിരിക്കുന്ന എന്തിനാ? ഐസായിട്ടിരിക്കുമ്പോ തന്നെ തിന്നണം, അല്ലെങ്കിലേ അവസാനം കോല് മാത്രം തിന്നേണ്ടി വരും. നിന്റെ ഈ ചിരി ഒന്ന് നിർത്താതെ. അതെ, ഒന്ന് അടുത്ത് വന്നേ. അല്ല എന്റെ ഫ്രണ്ടിന് എന്താ പറ്റിയേ? അവളെ കടിച്ച പോലെ ഭയങ്കര സന്തോഷത്തിൽ ചിരിക്കുന്നു. അത് അവളോട് തന്നെ ചോദിക്ക്. അതെ, ഒരു കാര്യം പറയട്ടെ, തന്റെ ഈ ഫേസിനെ ദേഷ്യം ഒന്നും സെറ്റ് ആവത്തില്ല. അല്ല അന്ന് താൻ ഭയങ്കരമായിട്ട് പേടിച്ച പോലെ തോന്നിയില്ല. എന്റെ അമ്മോ, എന്നാ ഒരു ഇന്നസെന്റ് ലുക്കാ. നിങ്ങളെ പാവനെ അടിച്ചു മാറ്റത്തേക്ക് ഞാൻ നേരിട്ട് കണ്ടു. എന്റെ ദൈവമേ, എന്നാ ഒരു പ്ലാനിങ് ആയിരുന്നു. എന്തൊരു പെർഫെക്ഷൻ. പ്രൊഫഷണൽ കള്ളന്മാര് വരെ നിങ്ങളെടുത്ത് ട്രെയിനിങ്ങിന് വരേണ്ടി വരുമല്ലോ. അയ്യോ, അത് നിങ്ങൾ കണ്ടായിരുന്നോ? ഞാൻ കള്ളിയൊന്നുമല്ല. എന്തായാലും നിന്റെ അത്ര പറ്റിക്കാനുള്ള കഴിവ് എനിക്കില്ല. അല്ല, നിങ്ങൾ കാണാൻ തന്നെ ഒരു പാവയെ പോലെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് തന്നെ വേറൊരു പാവ. ഒരു പാവ തന്നെ മറ്റൊരു പാവയെ മോഷ്ടിച്ചു. വാ വാ വാ, എന്നാ ഒരു കവിതയെ. അങ്ങനെ ഞാനൊരു കവിയെ. ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, നിങ്ങളൊരു പാവയാന്ന് കരുതി വേറെ ആരെങ്കിലും മോഷ്ടിച്ചാലോ? മോഷ്ടിക്കാണെങ്കിൽ അത് നിങ്ങളെ മോഷ്ടിച്ചാ മതി. ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ല. മനസ്സിലായി. വേറെ എന്തോ ആലോചിക്കോ? ശരി, നക്ഷത്രക്കൂട്ടം കണ്ട് ഞാൻ മതിമറന്നു നിന്നുപോയി. നിന്നെ കണ്ടത് മുതൽ നക്ഷത്രങ്ങൾ പോലും മങ്ങിപ്പോയി. മലകളും കുന്നുകളും എല്ലാം കയറി ഞാൻ മുന്നോട്ട് പോയി.
എന്നാൽ എങ്ങും ഞാൻ കാണാത്ത വർണ്ണങ്ങൾ നിന്റെ കണ്ണുകളിൽ കണ്ടപ്പോൾ എൻ്റെ ജീവിതം പോലും ഞാൻ മറന്നുപോയി. Oh my God! I'm so happy today. ടെഡി, ഒന്ന് നോക്കെന്നെ. I think I'm in love. സത്യത്തില് അവനെ കാണാൻ ശരിക്കും അടിപൊളിയാ. എനിക്കിപ്പോ എന്താ തോന്നുന്നെന്ന് വെച്ചാ നിനക്ക് പകരമായിട്ട് ഒരു വലിയ കോമ്പറ്റീറ്റർ വന്നിട്ടുണ്ടെന്നാ. അച്ചൂടാ, നീ സങ്കടപ്പെടണ്ട കേട്ടോ. ഞാൻ നിന്നെ പുറത്താക്കൊന്നുമില്ല. നീയും ഞങ്ങളുടെ കൂടെ തന്നെ വേണം. ബട്ട് യു ഷുഡന്റ് ഫീൽ ജലസ് ഓൺ ഹിം, ഓക്കെ? പിന്നെ അവനെ എനിക്ക് ഉറപ്പായിട്ടും കിട്ടില്ലേ? പ്ലീസ്, അവനെ ഞാൻ വീണ്ടും കാണാൻ വേണ്ടി നീ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കണം. പ്ലീസ് പ്ലീസ്. ഏയ്, നിനക്കൊരു കാര്യം അറിയോ? അവനുണ്ടല്ലോ. അങ്കിത, എന്ത് പറ്റിയിടി നിനക്ക്? കോളേജിലുള്ള സമയത്ത് എപ്പോഴും സ്കെലറ്റന്റെ കൂടെ, ഇവിടെ വന്നു കഴിഞ്ഞാ ഒന്നും മിണ്ടാത്ത ഈ പാവയുടെ കൂടെയാ. അല്ല, നീ എന്താ ഇതിനോട് സംസാരിക്കുന്നേ? ഇതൊക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലേ മുഴുവട്ടായനെ നാട്ടുകാര് പറയൂ. അല്ല, അതൊക്കെ വിട്. എന്റെ പൊന്നു മോള് ആ കാറുകാരനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അല്ല, മോളുടെ മനസ്സിലെന്താ? കാറ് കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും മൈലേജ് കിട്ടിയെന്ന് വരില്ല. ഓ, ഒന്ന് നിർത്തടി. എപ്പോ നോക്കിയാലേ നെഗറ്റീവ് തോട്ട്സ്. അയ്യോ, അങ്ങനെയല്ലടി. അതങ്ങനെയല്ല, ഇങ്ങനെയല്ല. നീ ഒന്നിങ്ങ് വന്നേ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഡാ റിക്കി, ഞാനൊന്ന് ആരെ കണ്ടെന്നറിയോ? അമ്മയെ ഓർത്തോ നീ? Hello Rahul. ഹലോ ഡെയ്സി. Tomorrow evening 2 poker players are coming to the club. ഓക്കെ. റിക്കി, ഡെയ്സി ആയിരുന്നു. The less you own, the less that owns you. Okay, don't worry. ഇതാണ് ആള്. Good luck. Could you mind me taking away all your chips? Blinds, 50,000.
കോൾ 75,000. It looks like someone has something which we don't have. ജയിക്കുന്ന ആരായിരിക്കും? No idea. റേസ്. Anything is on the table is for the table. Call. All in. ദാ ഇതും കൂടെ. ഫോൾഡ്. രണ്ടുപേർ തമ്മിലുള്ള മത്സരത്തിൽ തോൽവിയും വിജയവുമെല്ലാം സഹജമാണ്. എന്നാൽ ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ വന്നവർ തോൽക്കുമ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങുന്നതും അവിടെയാണ്. ഇതൊരു കടലാണ്. അലകൾക്കെതിരെ നീന്താൻ ശ്രമിക്കരുത്. ജീവനും കൊണ്ട് പോവത്. വെയിറ്റ്. പുതിയതായി വന്നവരാണ് ഗെയിമിൽ ജയിക്കുന്നത്. ഇവിടെ വരുന്നവരെല്ലാം പുതിയ ആൾക്കാർ തന്നെയാ. ഇപ്പൊ ഇവൻ പുതിയ ആള്, പക്ഷെ നാളെ ഇവൻ പഴയ ആളാവും. ജസ്റ്റ് വെയിറ്റ് ആൻഡ് വാച്ച്.